ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മളൊരു സൂപ്പർ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആദ്യം സ്റ്റൗവിൽ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാന് ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവോള 1 കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ പിച്ച് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ മാവ് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിൽ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ചെറിയ ബോൾസ് ആക്കി എടുക്കണം. ഇതുപോലെ കുറച്ചെടുത്ത് കയ്യിൽ നന്നായിട്ട് ഉരുട്ടിയിട്ട് ബോൾസ് ആക്കി മാറ്റുക. ഈ ഒരു വലിപ്പം മതിയാകും കേട്ടോ. ഞാൻ മാവ് ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഞാനിതാ ഒന്നിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ബോൾസും ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ പരത്തിയതൊരു പാത്രത്തിലിടുമ്പോൾ ഒന്നിന് മേലെ ഒന്നായിട്ട് ഇടുമ്പോൾ അത് ഒട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇടാതെ നോക്കുക. ഇനി നമുക്ക് ഫില്ലിങ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ടാണ് ഫില്ലിങ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ അറ്റം ഇതുപോലെ പിടിച്ച് മടക്കിയെടുക്കുക. ഞാൻ ഇതിൻ്റെ നടുവിൽ ഒരു ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കുക. ഫ്രഞ്ച് ഫ്രൈസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാഞ്ഞത്. നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തതും ഇതുപോലെ ഫില്ലിങ്സ് ഇട്ടിട്ട് അതുപോലെ ആക്കി എടുക്കുക.
നമ്മളിതുപോലെ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യാം. അപ്പം നമ്മൾ അടുത്തതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുട്ടയിലും ബ്രെഡിലും ഒന്ന് മുക്കിയെടുക്കണം. അപ്പം നമ്മൾ ആദ്യം മുട്ടയിൽ മുക്കിയെടുക്കുകയാണ്. ഇനി ഇത് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുക. ഇതിൻ്റെ എല്ലാ വശത്തും നല്ലപോലെ ബ്രെഡ് ക്രംസ് ആവണം. അപ്പോഴേ നമുക്കിത് ശരിക്കും കിട്ടുള്ളൂ. അപ്പം നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ ഭാഗത്തും ഇതുപോലെ ബ്രെഡ് ക്രംസ് ഒക്കെ ആയിട്ടുണ്ട്. ഇത് മൈദമാവ് ആയതുകൊണ്ട് മുട്ടയിൽ മുക്കി കുറേ നേരം വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ആദ്യം എണ്ണ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ ഇത് ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ പൊരിച്ചെടുക്കണം. ഇപ്പോൾ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചിക്കൻ ലെഗ് സൂപ്പറായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അടുത്തതും ഇതുപോലെ ചെയ്യാം. സ്റ്റൗ ഹൈ ഫ്ലെയിമിലായത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇടാൻ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ നമുക്ക് എല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ലെഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൂപ്പർ സ്നാക്ക് റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക.